കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ബരാക്ക ഇന്റർനാഷണൽ മിനിസ്ട്രീസ് ഒരുക്കുന്ന ദി വേർഡ് ഓഫ് ട്രൂത്ത് എന്ന വേദ പഠന പരമ്പരയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ഈ ബൈബിൾ ക്ലാസ്സുകൾ ഏവരുടെയും ആത്മീയ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നുവെന്ന് എളിവർ മനസ്സിലാക്കുന്നു. തുടർന്നും ഈ പ്രോഗ്രാമുകൾ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിത്യതയ്ക്കായി ഒരുങ്ങുന്നതിന് കാരണമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബരാക്ക ഇൻ്റർനാഷണൽ മിനിസ്ട്രീസ് കഴിഞ്ഞ നാളുകളിൽ സുവിശേഷീകരണത്തോടുള്ള ബന്ധത്തിൽ വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്നു. അതിനോടനുബന്ധിച്ച് ദി വേർഡ് ഓഫ് ട്രൂത്ത് എന്ന ഒരു ഉപദേശ പഠന പത്രിക ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ സൗജന്യ വരിക്കാരായി തീരുവാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രോഗ്രാമിൽ കാണുന്ന നമ്പറുകളിൽ ഞങ്ങളെ ബന്ധപ്പെടുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. തുടർന്ന് പ്രാർത്ഥനയോടെ ഈ ക്ലാസുകൾ നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമത്തിൽ ഹൃദയപൂർവ്വമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങൾ ദൈവവചനം നിങ്ങളോട് പറയുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കണമെന്നും ആ സ്വാധീനം നിത്യജീവന് വേണ്ടിയുള്ള നിങ്ങളുടെ ഒരുക്കത്തിൽ നിങ്ങളെ മുൻപോട്ട് നയിക്കണമെന്നും വളരെ ആഗ്രഹത്തോടുകൂടിയാണ് ദൈവവചനം പറയുന്നത്. ചില വസ്തുതകൾ ഗ്രഹിക്കുക എന്നുള്ള ചിന്തയേക്കാൾ നിങ്ങളുടെ മുഴു ജീവിതവും ഇവിടെയും വരുവാനുള്ളതിലും അനുഗ്രഹിക്കപ്പെടുക എന്ന ആഗ്രഹമാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനാപൂർവവും വളരെ ഗൗരവബോധത്തോടുകൂടിയും ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് താല്പര്യമായി ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. റോമാലേഖനം നമ്മൾ തുടർച്ചയായി ചിന്തിച്ചു വരികയാണല്ലോ. അതിൻ്റെ 11 അധ്യായങ്ങൾ അത് ഡോക്ട്രിനൽ പാർട്ടാണ്. അതായത് ഉപദേശ സംബന്ധമായുള്ള കാര്യങ്ങൾ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളെയാണ് പ്രധാനമായും ആദ്യത്തെ 11 അധ്യായങ്ങളിൽ പൗലോസ് പരാമർശിക്കുന്നത് നമ്മൾ കണ്ടു. 12 മുതൽ 15 വരെയുള്ള അധ്യായങ്ങൾ അതിൻ്റെ പ്രായോഗിക തലം പ്രബോധനപരമാണെന്നുള്ളതും നമ്മൾ കണ്ടു. 16 അധ്യായം വ്യക്തിപരമായുള്ള പരാമർശങ്ങളും വന്ദനങ്ങളും ഒരു ഉപസംഹാരവുമായി പൗലോസ് ഉപസംഹരിക്കുന്നു. ഇങ്ങനെ വളരെ ചിട്ടയായി ക്രമമായി എഴുതിയിരിക്കുന്ന, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ് റോമാലേഖനം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. വളരെ വിദ്യാസമ്പന്നനും ജ്ഞാനിയും വളരെ പ്രഗത്ഭനുമായിരുന്ന പൗലോസിൻ്റെ കഴിവുകളെല്ലാം പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ച് ദൈവനാമ മഹത്വത്തിനായും ആത്മീയ ശുശ്രൂഷയിലും ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് ഈ ലേഖനത്തിലൂടെ പ്രത്യേകം കാണാനായിട്ട് കഴിയും. കർത്താവിന് ആരെയും ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ദൈവം ആരെയും ബലാത്കാരം ചെയ്യുകയില്ല. ആരെയും ബോധം കെടുത്തി ഒരു ബൊമ്മ പോലെയാക്കി ദൈവം തൻ്റെ വേലയ്ക്ക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് കാണാൻ കഴിയും. പരിശുദ്ധാത്മാവ് ആരെയും ബാധിക്കുകയില്ല, പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്ത് ഉപയോഗിക്കുകയാണെന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രീതിമക്കളെ, അതുകൊണ്ട് പൗലോസിന് ദൈവം കൊടുത്ത ഭൗതിക ജ്ഞാനവും ബുദ്ധിപരമായുള്ള തൻ്റെ അറിവും തൻ്റെ വിദ്യാഭ്യാസവും തനിക്ക് ദൈവം നൽകിയ എല്ലാ കഴിവുകളും ദൈവം വിശുദ്ധീകരിച്ച് ദൈവവേലയിൽ ഉപയോഗിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ചിട്ടയായി ഈ ലേഖനം എഴുതിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഈ 12 അധ്യായം മുതൽ 15 അധ്യായം വരെയുള്ള ഈ ഭാഗം ഞാൻ പറഞ്ഞല്ലോ, പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രബോധനങ്ങളാണ്. ചില നിയമാവലികൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ സ്നേഹപൂർവമായുള്ള പ്രബോധനമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പഴയ നിയമത്തിൽ കൽപ്പനകളാണെങ്കിൽ പുതിയ നിയമത്തിൽ ഉപദേശങ്ങളാണ്. ഉപദേശങ്ങളെന്ന് പറയുമ്പോൾ ഒന്നും കൂടി അത് വ്യക്തമാക്കിയാൽ പ്രബോധനങ്ങൾ എന്ന് തന്നെ പറയാനായിട്ട് കഴിയും. പ്രബോധനങ്ങളാണ്. അങ്ങനെ പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതമാണ് ദൈവം നമ്മളിൽ ഓരോരുത്തരിൽ നിന്നും ആഗ്രഹിക്കുന്നത്.
അങ്ങനെ നാം നയിക്കുന്ന ഒരു ജീവിതമാണ് യഥാർത്ഥ ക്രിസ്തീയ ആരാധന എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുവാൻ ശ്രമിക്കുകയായിരുന്നു. അത് നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഈ കൊറോണയുടെ ഈ പ്രതിസന്ധിയും ലോക്ക്ഡൗണും കൂടി വരവിനുള്ള പൊതുസ്ഥലങ്ങൾ, പള്ളികൾ, സഭാഹാളുകൾ ഇവയെല്ലാം അടഞ്ഞു കിടക്കേണ്ട സാഹചര്യമൊക്കെ ഇവിടെ വന്നപ്പോഴും നമുക്കറിയാം ആരാധനയ്ക്ക് തടസ്സമില്ല. കാരണം അത് വ്യക്തിപരമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന മുഴു ജീവിതവുമാണല്ലോ ആരാധന. ഈ അടഞ്ഞുകിടക്കുന്ന കൂടി വരവിലുള്ള സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങൾ നമ്മളെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വിധം ഈ സമയത്ത് വളരെ രോഗബാധ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിലും ഓരോരുത്തർക്കും ദൈവത്തോടുള്ള വ്യക്തിബന്ധത്തിൽ ദൈവപ്രസാദത്തിനായി ജീവിക്കുന്നതിന് അത് ഒരിക്കലും ഇവിടെയുള്ള നിയമങ്ങൾ ഒരിക്കലും തടസ്സമല്ല. അതാണ് യഥാർത്ഥ ആത്മീയ ആരാധന എന്ന് പറയുന്നത്. ആത്മാവിലും സത്യത്തിലുമുള്ളതാണ്. ആത്മാവിലും സത്യത്തിലും എന്ന് പറയുമ്പോൾ സത്യം എന്നവിടെ ഉദ്ദേശിക്കുന്നത് ദൈവവചനത്തെയാണ്. യോഹന്നാന്റെ സുവിശേഷം 17:17 വാക്യത്തിൽ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നുവല്ലോ. അപ്പോൾ ദൈവവചനപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ നിറവിലുള്ള പരിശുദ്ധാത്മ ശക്തിയാൽ ദൈവനാമ മഹത്വത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു മുഴു ജീവിതവുമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ആരാധന എന്നുള്ളത്. ഞാൻ വ്യക്തമാക്കുവാൻ വളരെ ശ്രമിക്കുകയായിരുന്നു. നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടിരിക്കുന്ന പല തെറ്റായ ധാരണകളും ആ കൂട്ടത്തിൽ തിരുത്തുവാൻ ഞാൻ പ്രാർത്ഥനാപൂർവ്വം ഉത്സാഹിച്ചത് നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അതിൽ പ്രധാനമായത് ആരാധനയും സഭായോഗവും എന്നുള്ളൊരു കാര്യമായിരുന്നു ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. നാം ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടുക എന്നുള്ളതിനേക്കാൾ കൂട്ടായ്മയ്ക്ക് ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ്. നമുക്കറിയാം ദൈവസഭയ്ക്ക് നൽകപ്പെട്ട 7 അടിസ്ഥാന ഉപദേശങ്ങൾ പത്രോസ് ലീഹ പെന്തക്കോസ്ത് ദിവസം തൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അന്യഭാഷാ ഭാഷണത്തോടുകൂടി ആത്മസ്നാനാനുഭവം ഉണ്ടായപ്പോൾ കാത്തിരുന്ന 120 പേരുടെ മേൽ പകർന്ന പരിശുദ്ധാത്മ ശക്തിയുടെ പ്രഭാവത്താൽ ദൈവം അവർക്ക് ഉച്ചരിക്കുവാൻ കൊടുത്തതുപോലെ അവർ അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ ആളുകൾ ആ വലിയ ശബ്ദകോലാഹലം കേട്ടിട്ട് കൂടിക്കൂടുകയും അവർ അമ്പരന്നു, ഇതെന്താണ് എന്ന് അവർ അതിശയിച്ചു നിൽക്കുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ പത്രോസ് ലീഹ അതെന്താണെന്ന് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ അധിവാസത്താൽ ഉണ്ടായിരിക്കുന്ന പ്രത്യേകമായ അനുഭവമാണെന്നും അത് പ്രവാചക പുസ്തകങ്ങൾ പ്രത്യേകിച്ച് യോവേൽ പ്രവചനത്തിൽ മുൻകൂട്ടി പരിശുദ്ധാത്മാവ് അറിയിച്ചതുമാണെന്നുള്ള സത്യം ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ട് പത്രോസ് ലീഹ വിശദീകരിച്ചു. അങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ദൈവവചനത്തെ അംഗീകരിക്കുന്നവരും ദൈവത്തിൽ വിശ്വാസമുള്ളവരും മാത്രമല്ല പെസഹ ഉത്സവത്തെ തുടർന്ന് പെന്തക്കോസ് പെരുന്നാൾ വരെയുള്ള ആ ഉത്സവങ്ങളിൽ പഴയ നിയമത്തിൽ നിയമിക്കപ്പെട്ടിരുന്ന ഉത്സവങ്ങളിൽ പങ്കെടുക്കുവാൻ വന്നവരുമായ ഭക്തിയുള്ള പുരുഷന്മാരായിരുന്നു അവിടെ കൂടിയിരുന്നത്. ആ ഭക്തിയുള്ള പുരുഷന്മാർ ഈ പത്രോസ് പറഞ്ഞ വാക്ക് കേട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായി. ഗുരുവിന്റെ സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടുവെന്ന് വലിയ ഹൃദയഭാരത്തോടെ അവർ ചോദിക്കുമ്പോൾ പത്രോസ് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ 7 അടിസ്ഥാന ഉപദേശങ്ങളായി നമ്മൾ കാണുന്നത്. നിങ്ങൾ ഓരോരുത്തൻ യേശു മാനസാന്തരപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മ ദാനം ഈ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരിടത്ത് ഒന്നിൽ നിങ്ങൾ ആരാധിക്കണം എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ ആരാധിക്കണം എന്ന് നിങ്ങൾ നമ്മളവിടെ കാണുന്നില്ല. കാര്യം ആരാധന എന്ന് പറയുന്നത് മുഴു ജീവിതവുമാണ്. ഈ 7 അടിസ്ഥാന ഉപദേശങ്ങളും പ്രമാണിച്ചുകൊണ്ടുള്ള മുഴു ജീവിതത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്ന ഒരേ ഒരു വാക്കാണ് ആരാധന എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ 7 അടിസ്ഥാന ഉപദേശങ്ങൾ മുഴു ജീവിതത്തെയും സ്വാധീനിക്കുന്നവയാണ്. അതെ, ആദ്യത്തെ ഉപദേശങ്ങൾ ഒരു ക്രിസ്തു ശിഷ്യനായി യഥാർത്ഥ സഭയിലെ അംഗമായി അവൻ തന്നെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ചുവടുകളാണ്. വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക, ഈ ആദ്യത്തെ ചുവടുകളാണ്. അതിനുശേഷം വരുന്നത് ജീവകാലം മുഴുവൻ തുടർന്നു കൊണ്ടിരിക്കേണ്ടതാണ്. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക, എൻ്റെ വരവോളം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞ കർത്തൃമേശ, അപ്പം നുറുക്കൽ, പിന്നെ പ്രാർത്ഥന, പിന്നെ കൂട്ടായ്മ, ഇതെല്ലാം
ഒരുവൻ്റെ ജീവാവസാനം വരെയോ കർത്താവിൻ്റെ മടങ്ങിവരോ വരെയോ അവൻ അനുഷ്ഠിച്ച് പോരുവാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നവയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയുള്ള ജീവിതം, ദൈവപ്രസാദമായുള്ള ജീവിതമാണ് ആരാധന എന്നുള്ളത് ഞാൻ ആവോളം വിശദീകരിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അതിന് നല്ലൊരു ഉദാഹരണമായിട്ട് എടുത്ത് കാണിക്കാൻ കഴിയുന്ന ഒരെണ്ണം കൂടി വേഗമെന്ന് പറഞ്ഞ് ഞാൻ തുടർന്ന് മുമ്പോട്ട് പോകാം. പലപ്പോഴും നമുക്കറിയാമല്ലോ, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് ദൈവം ഫറവോനോട് പറഞ്ഞ വാക്കുകൾ ആളുകൾ ഉദ്ധരിക്കാറുണ്ട്. എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക. അങ്ങനെ പറഞ്ഞാണ് ദൈവം ഇസ്രായേലിനെ മോശയിലൂടെ മിസ്രീമിൻ്റെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അവർ മിസ്രീമിൽ നിന്ന് പുറപ്പെട്ടു. ദൈവം അവരെ അത്ഭുതകരമായ വഴികളിലൂടെ മരുഭൂമിയിലൂടെ നടത്തി, 40 വർഷം മരുഭൂമിയിലൂടെ നടത്തി അവരെ വാഗ്ദത്ത കനാനിൽ കൊണ്ടുചെന്നു. അപ്പോൾ വാഗ്ദത്ത കനാനിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സമാഗമന കൂടാരമാണ്. അതിന് മുമ്പ് മരുഭൂമിയിൽ തന്നെ അവർക്ക് കൂടാരമുണ്ടായിരുന്നു, സമാഗമന കൂടാരമുണ്ടായിരുന്നു. വാഗ്ദത്ത ഭൂമിയായ പലസ്തീനിൽ അവരെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും അവിടെയും നമുക്കറിയാം കൂടാരമടിച്ചിരുന്നു. പിന്നെ ശലോമോൻ്റെ കാലമായപ്പോഴാണ് ദൈവാലയം പണിത്. അപ്പോൾ അതുവരെ ആരാധന ഇല്ലായിരുന്നു. ആരാധന ഒരു സ്ഥലത്ത് വെച്ച് നടത്തുന്ന ചടങ്ങാണെങ്കിൽ അതുവരെ ആരാധന ഇല്ലായിരുന്നുവോ? അല്ലെങ്കിൽ മരുഭൂമിയിൽ അവർ കൂടാരമടിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കൂടാരമടിച്ചിരിക്കുമ്പോൾ അവിടെ സമാഗമന കൂടാരവും നിവർത്തുമായിരുന്നു. അപ്പോൾ സമാഗമന കൂടാരം നിവർത്തുമ്പോഴേ ആരാധനയുള്ളോ? നമുക്കറിയാം ഇസ്രായേലിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു ദൈവവേദന ജീവിതത്തിൻ്റെ നിഴലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് കൊരിന്ത്യർക്കെഴുതി 1-ാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇതവർക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്നു, നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. അപ്പോൾ അത് ദൃഷ്ടാന്തമാണ്. അപ്പോൾ ഇസ്രായേൽ ആരാധിച്ചോ? അവിടെ അവരെവിടെ ആരാധിച്ചു? എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് പറഞ്ഞത് വെറും വീൺവാക്കായിരുന്നുവോ? അങ്ങനെയല്ല, തീർച്ചയായിട്ടും ദൈവം അരുളി ചെയ്യുന്ന വാക്കുകൾ അർത്ഥപൂർണമായ വാക്കുകൾ തന്നെയായിരിക്കും. അപ്പോൾ ഇസ്രായേലിൻ്റെ ആരാധന എവിടെയായിരുന്നു? ഇസ്രായേലിൻ്റെ ആരാധന പുതിയ നിയമ ആരാധനയ്ക്ക് നിഴലായിരിക്കുന്നു നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയായിരുന്നു നിഴലായിരുന്നത്? ചുരുക്കി ഒന്ന് പറഞ്ഞ് ഞാൻ മുൻപോട്ട് പോകാം. പ്രിയമുള്ളവരെ, മിസ്രീമിൽ നിന്ന് അവർ ഇറങ്ങി പുറപ്പെട്ടു. ആട്ടിൻകുട്ടിയുടെ ചോരയാൽ, പെസക കുഞ്ഞാൻ്റെ രക്തത്താൽ അവർ വിടുതൽ പ്രാപിച്ചു. അവർ ചെങ്കടലിൽ എത്തി, ചെങ്കടൽ തരണം ചെയ്തു. അത് സ്നാനത്തിനൊരു മുൻകുറി എന്നുള്ളത് കൊരിന്ത്യർക്കെഴുതി 1-ാം ലേഖനം 10-ാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ചെങ്കടൽ തരണം ചെയ്ത് മരുഭൂമിയിലേക്ക് പ്രവേശിച്ചു. മരുഭൂമിയിൽ പ്രവേശിച്ചപ്പോൾ ഇതര ജനസമൂഹങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതചര്യയാണ്. നമുക്കറിയാം അബ്രഹാമിനോട് പുറപ്പെട്ട ലോത്താണെങ്കിൽ, ലോത്ത് നോക്കി നീരോട്ടമുള്ള പ്രദേശം, അക്കാലങ്ങളിൽ നീരോട്ടമുള്ള, വെള്ളം പ്രധാനമായിരുന്നല്ലോ. അവരുടെ മൃഗസമ്പത്തിനുള്ള പുല്ലും വെള്ളവും തൊഴുത്തിനുള്ള സൗകര്യങ്ങളും ഇതെല്ലാം നോക്കിയാണ് ആളുകൾ കൂടാരമടിക്കുകയും ഇങ്ങനെ പോവുകയും ചെയ്തിരുന്നത്. സഞ്ചാരി ദേശാന്തരികളായി നടക്കുന്ന ആളുകൾ അവർ അന്വേഷിച്ചുകൊണ്ടേ ഇങ്ങനെ നടക്കുക. ഏതെങ്കിലും ഒരു ഭൂപ്രദേശം ഫലഭൂയിഷ്ഠിയുള്ളതും നല്ല നീരോട്ടമുള്ളതും വളരെ സമൃദ്ധിയുള്ളതുമായ സ്ഥലമായി അവർ കണ്ടാൽ അവർ ആ സ്ഥലം അങ്ങ് പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള താഴ്വരകൾക്ക് വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരു കൂട്ടം അവിടെ താമസിക്കുമ്പോൾ മറ്റൊരു കൂട്ടം ദേശാന്തരമുള്ള ജനസമൂഹം വിചാരിക്കുമെടാ അത് പിടിച്ചെടുത്താൽ കൊള്ളാം. അങ്ങനെയായിരുന്നു പണ്ട് കാലത്ത് യുദ്ധങ്ങൾ നടന്നിരുന്നത്. അങ്ങനെ ഈ ലോത്തും അതുകൊണ്ടാണ് കൂടാരം മാറ്റി അടിച്ചടിച്ച് കൂടുതൽ കൂടുതൽ ഫലഭൂയിഷ്ഠിയുള്ള പ്രദേശം കണ്ട്, നീരോട്ടമുള്ള പ്രദേശം കണ്ട് സോദോം വരെ എത്തിച്ചേർന്നത്. അങ്ങനെയായിരുന്നു ദൈവത്തിൻ്റെ തോട്ടം പോലെ അത് വളരെ ഫലഭൂയിഷ്ഠിയുള്ള പ്രദേശമായിരുന്നു എന്നാണ് നമ്മൾ തിരുവിഴുത്തിൽ തന്നെ വായിക്കുന്നത്. അങ്ങനെ അപ്പോൾ നീരോട്ടമുള്ളതും ഫലഭൂയിഷ്ഠിയുള്ളതുമായ പ്രദേശങ്ങൾ തേടി പോകുമ്പോൾ ഇവിടെ ഇതാ ഒരു ജനസമൂഹം. അവരെന്താ ചെയ്യുന്നത്? അവർ മരുഭൂമിയിലേക്ക്. ദൈവം അവരെ നടത്തിയത്, അവർ സ്വന്തമായി പോവുകയായിരുന്നെങ്കിൽ അത് തിരഞ്ഞെടുക്കുമായിരുന്നില്ല. ദൈവം അവരെ മരുഭൂമിയിലേക്ക് നടത്തി. അവർ മരുഭൂമിയിൽ പോയി, അവർ യാത്ര ചെയ്തു. നമ്മൾ വായിക്കുമ്പോൾ പെസഹ കുഞ്ഞാടിൻ്റെ യാഗത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ആബീബ് മാസം 14-ാം തീയതി രാത്രിയിൽ അവിടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. ആ രാത്രി തന്നെ അവരവിടുന്ന് പുറപ്പെട്ടു. അതിനുശേഷം 50-ാമത്തെ ദിവസമായപ്പോൾ അവർ ഹോരേബിൽ വെച്ച് ദൈവപ്രത്യക്ഷത അനുഭവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സ്തോത്രം, അവർ ഹോരേബ് പർവ്വതത്തിങ്കിലെത്തി. അവിടെയാണ് ആരാധനയുടെ തുടക്കമെന്നുള്ളത് ദൈവം മോശയെ അയക്കുമ്പോൾ തന്നെ പറഞ്ഞു. മോശ ദൈവത്തോട് ചോദിച്ചു, നീ എന്നെ അയക്കുന്നു എന്നുള്ളതിന് എനിക്ക് എന്നതാ തെളിവ്, അടയാളം എന്ന് ചോദിച്ചപ്പോൾ ദൈവം അവനോട് പറഞ്ഞത്,
നീ ജനത്തെ കൂട്ടിക്കൊണ്ടു വരുമ്പോൾ ഈ പർവ്വതത്തിൽ എന്നെ ആരാധിക്കും എന്നുള്ളത് ഞാൻ നിന്നെ അയക്കുന്നു എന്നുള്ളതിന് തെളിവാകും എന്ന് ദൈവം മോശയോട് അരളി ചെയ്തിരുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം നമ്മളത് വായിക്കുന്നുണ്ട്. നീ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വരുമ്പോൾ നീ ഈ പർവ്വതത്തിൽ നിങ്ങൾ ജനം എന്നെ ആരാധിക്കും എന്നുള്ളതാണ് ഞാൻ നിന്നെ അയക്കുന്നു എന്നുള്ളതിന് തെളിവ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതായത് ആ പർവ്വതത്തിലാണ്, ആ പർവ്വതത്തിങ്കിലാണ് ആരാധനയുടെ ആരംഭം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കണേ, ആ പർവ്വതത്തിങ്കിൽ അവരെത്തി, അവർ 2 ദിവസം തങ്ങളതിനെ ശുദ്ധീകരിച്ചു. 3-ാമത്തെ ദിവസം ദൈവം ആ പർവ്വതത്തിൽ തൻ്റെ സാന്നിധ്യം അയച്ചു. ദൈവം അവിടെ എഴുന്നള്ളി എന്നൊക്കെ പറയുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായി. പർവ്വതം കടന്ന് തുള്ളാൻ തുടങ്ങി. കാഹളനാദം, വാക്കുകൾ, ശബ്ദം, കൂരിരുട്ട് എന്ന് വേണ്ട ഭയങ്കര കൊടുങ്കാറ്റ്, ഈ ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ ദൈവത്തിൻ്റെ പ്രത്യക്ഷത അവർക്കവിടെ ഉണ്ടാവുകയും ദൈവം കാഹളനാദം ഉറച്ചുടച്ച് വന്നപ്പോൾ ആ കാഹളനാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ തൻ്റെ അരുളപ്പാടുകൾ അവരെ അറിയിക്കുകയും ചെയ്തു. അരുളപ്പാട് അറിയിക്കുമ്പോൾ ജനം മുഴുവൻ ഭയപ്പെട്ടു. മോശയോട് പറയും, അയ്യോ ഞങ്ങളെല്ലാം ചത്തുപോകും, ഞങ്ങൾ ദൈവം പറയുന്നതെല്ലാം ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ, ഞങ്ങൾ മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ ഭയപ്പെട്ടു. അങ്ങനെ ദൈവ ഭയം അവരിൽ ഉണ്ടാകേണ്ടതിനാണ് ദൈവ പ്രത്യക്ഷത അവിടെ ഉണ്ടായെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. എന്നിട്ട് മോശ ആ വചനങ്ങളെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി ഇസ്രയേൽ മക്കളിൽ ചില ബാല്യക്കാരെ അയച്ചു. 24-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവരെ യാഗം കഴിച്ചു, ആ യാഗരക്തമെടുത്ത് പുസ്തകത്തിന്മേലും ജനത്തിന്മേലും തളിച്ചു. അതിനു മുമ്പ് ആ പുസ്തകത്തിൽ എഴുതിയ ദൈവിക അരളപ്പാടുകൾ, ഉപദേശങ്ങൾ ജനത്തെ മോശ വായിച്ച് കേൾപ്പിച്ചു. ജനം മുഴുവൻ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ ജനമായിരുന്നോളാം, ഞങ്ങൾ നിന്നെ അനുസരിച്ചോളാം, ഈ വചനങ്ങളൊക്കെയും ഞങ്ങൾ അനുസരിച്ചുകൊള്ളാം എന്നവർ ദൈവത്തോട് ഉടമ്പടിയെടുത്തു. ദൈവത്തോട് ഉടമ്പടിയെടുത്ത് ദൈവവുമായുള്ള ഒരു ബന്ധത്തിൽ അവർ വരികയാണ്. ആ ഉടമ്പടിയെടുക്കുകയാണ്. അങ്ങനെ രക്തത്താൽ ഒരു ഉടമ്പടി അവിടെ സ്ഥാപിക്കപ്പെട്ടു. യാഗരക്തം തളിച്ച് ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. അവിടെയാണ് ആരാധനയുടെ ആരംഭം, ഇസ്രായേലിൻ്റെ ആരാധന. ആ പർവ്വതത്തിൽ നിങ്ങൾ എന്നെ ആരാധിക്കും, ഈ പർവ്വതം നിങ്ങൾ എന്നെ ആരാധിക്കും എന്നുള്ളത് ഞാൻ നിന്നെ അയക്കുന്നു എന്നുള്ള തെളിവാകുമെന്ന് മോശയോട് ദൈവം അരളിച്ചെയ്തത് അവിടെ നിവർത്തിക്കപ്പെടുകയായിരുന്നു. അവിടെ തുടങ്ങി മരുഭൂമിയിൽ അവർ ജീവിച്ച 40 വർഷം. ആ 40 വർഷത്തെ അവരുടെ മരുഭൂമി ജീവിതം ദൈവമഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു. ആ ദൈവമഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടവർ മരുഭൂമിയിൽ ജീവിച്ച ആ കാലഘട്ടം, അത് അവരുടെ ആരാധനയുടെ സമയമാണ്. തുടർന്നും അവർ ആരാധകരായി മുന്നേറുകയാണ്. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ഹോരേബിൽ ആരംഭിച്ച, ദൈവത്തോടുള്ള ഉടമ്പടിയിൽ ആരംഭിച്ചതാണ് ആരാധനയുടെ ആരംഭം. സ്തോത്രം. മാത്രമല്ല, അവർ മരുഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾ അവരെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇങ്ങനെ ഒരു ജനസമൂഹം മനുഷ്യ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ ദൈവം ജീവിക്കുന്നുവെന്നും ഇന്നും പ്രവർത്തിക്കുന്നുവെന്നും മനുഷ്യനെ കരുതുന്നുവെന്നും നമുക്ക് ദൈവത്തോട് ബന്ധമുണ്ടെന്നും ഉള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേൽ എന്ന ജനത. മനുഷ്യകുലത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ അസ്തിത്വത്തെയും ദൈവത്തിൻ്റെ അധികാരത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും ദൈവത്തോട് നമ്മളുടെ ബന്ധത്തെയും വെളിപ്പെടുത്തുന്ന അത്ഭുത സാക്ഷ്യമായി ആ ജനസമൂഹം ഇന്നും നിലനിൽക്കുകയാണ്. നോക്കണേ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ജനസമൂഹങ്ങളും നീരോട്ടമുള്ള പ്രദേശം തേടുമ്പോൾ ദൈവം അവരെ കൊണ്ടുവന്നത് മരുഭൂമിയിലായിരുന്നു. നീരോട്ടമില്ലാത്ത, വിതയും കൊയ്ത്തുമില്ലാത്ത, ആ മീൻസ് ഫലവൃക്ഷങ്ങളില്ലാത്ത ആ മരുഭൂമിയിൽ ദൈവം അവരെ കൊണ്ടുവന്ന് ആ മരുഭൂമിയിൽ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ട് അവരെ 40 വർഷം നടത്തി. അവരെന്താ ഭക്ഷിക്കുന്നത്? ദൈവം കൊടുക്കുന്നത് ഭക്ഷിച്ചു. എന്നും രാവിലെ അന്നന്നത്തേക്ക് വേണ്ട റേഷൻ അവരുടെ കൂടാരവാതുക്കൽ ദൈവം പൊഴിച്ചു കൊടുക്കുകയാണ്, പൊഴിച്ചു കൊടുക്കുക. അതിനെക്കുറിച്ച് ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്ന വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ വായിക്കുന്നത് മഞ്ഞിൽ പൊതിഞ്ഞ് അവിടെ അവർക്ക് മഞ്ഞായിട്ട് കൊടുക്കുക. ഓരോ മഞ്ഞായുടെ തരിയും മഞ്ഞിനകത്ത് പൊതിഞ്ഞ് ഡീപ് ഫ്രീസ് ചെയ്ത് ആദ്യം കേടുകൂടാതെ ഭക്ഷണം കൊടുത്തത് ദൈവം ഇസ്രായേലിനായിരുന്നു എന്ന് ഒരു ഭക്തൻ അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ശ്രദ്ധേയമാണ്. അതേ, മഞ്ഞിൽ പൊതിഞ്ഞ് ഓരോ മഞ്ഞായുടെ തരിയും കൊത്തമ്പാലരി പോലെയുള്ള മഞ്ഞായുടെ കണികയും ദൈവം അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ ഭക്ഷണം
ദൈവം കൊടുത്തത്. ദൈവത്തിന് മഹത്വമാകുന്നു. അവരുടെ പാനീയം കൂടാരവാതിക്കൽ അവർക്ക് ഒഴുക്കിക്കൊടുക്കുന്ന വെള്ളമാണ് അവർ കുടിച്ചിരുന്നത്. നോക്കണേ, അവർ ധരിക്കുന്നതോ, അവർ ധരിക്കുന്നത് ദൈവം അത്ഭുതകരമായി പരിപാലിക്കുന്നവരുടെ വസ്ത്രമായിരുന്നു. ഇങ്ങനെ മരുഭൂമിയിൽ 40 വർഷം അവർ ജീവിച്ച മുഴുജീവിതവും അവരുടെ കൂടാരങ്ങളിൽ ദൈവത്തിൻ്റെ തേജസ്സായിരുന്നു അവർക്ക് പ്രകാശമായിരുന്നത്. അവരുടെ പാളയത്തിൽ ദൈവത്തിൻ്റെ തേജസ്സായിരുന്നു പ്രകാശമായിരുന്നത്. അവരുടെ മുഴുജീവിതവും ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി അവർ ജീവിച്ചതായിരുന്നു അവരുടെ യഥാർത്ഥ ആരാധന. ഇതുപോലെ ആയിരിക്കണം സഹോദരങ്ങൾ നമ്മുടെ ജീവിതവും. മുഴുജീവിതവും ദൈവത്തിൻ്റെ മഹത്വത്തിനായി യാഗമായി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു യാഗാർപ്പിത ജീവിതമാണ് പുതിയ നിയമത്തിലെ യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത്. സ്തോത്രം. നമുക്ക് അത് നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തെയാണ് കാണിക്കുന്നത്. ഈ ഒരു രക്ഷിക്കപ്പെട്ട ദൈവപായതിലും ദൈവത്തോടുള്ള ബന്ധമാണ്. സ്തോത്രം. അതായത് സമർപ്പിക്കപ്പെട്ട ശരീരവും പുതുക്കപ്പെട്ട മനസ്സുമാണ് ഒരാരാധകനിൽ ഉണ്ടായിരിക്കേണ്ടത്. അതാണ് നമ്മൾ കാണുന്നത്. സമർപ്പിക്കപ്പെട്ട ശരീരവും പുതുക്കപ്പെട്ട മനസ്സും, അകമേയും പുറമേയും ദൈവത്തിനായി ഏൽപ്പിക്കപ്പെട്ടവൻ. അതാണ് 12-ാമത്തെ തുടക്കത്തിൽ സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലി ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ബുദ്ധിയുള്ള ആരാ? അപ്പോൾ യഥാർത്ഥ ആരാധകൻ ആരാണ്? സമർപ്പിക്കപ്പെട്ട ശരീരവും പുതുക്കപ്പെട്ട മനസ്സുമുള്ള ഒരു ഭക്തൻ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ജീവിക്കുന്ന ജീവിതമാണ് പുതിയ നിയമ ആരാധന. ഇവിടെ നമുക്ക് തെറ്റുപറ്റരുത്. സ്തോത്രം. അതുകൊണ്ട് ഞാൻ ഇതിനല്പം സമയം തന്നെ എടുത്ത് നിങ്ങൾക്ക് വിശദീകരിച്ച് തരികയായിരുന്നു. ഞാൻ മുൻപോട്ട് പോകട്ടെ. സ്തോത്രം. അതുകൊണ്ട് എന്ന് പറയാൻ തുടങ്ങുമ്പോഴേ, അതുകൊണ്ട് എന്ന് പറയുമ്പോൾ മുൻ അധ്യായങ്ങളിൽ പറഞ്ഞ കാര്യം, അതുകൊണ്ട് എന്നുള്ളത് മുൻ അധ്യായങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളുകയാണ്. ഇനി അടുത്ത സഹോദരന്മാരെ എന്ന് പറഞ്ഞിരിക്കുന്ന ആ വാക്കും ശ്രദ്ധേയമാണ്. കാരണം ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ പൗലോസ് യഹൂദനെന്നും ജാതിയെന്നും രണ്ടായി തരം തിരിച്ചുള്ള, യഹൂദൻ ജാതികൾ ഇങ്ങനെ രണ്ടായി തരം തിരിച്ചുള്ള കാര്യങ്ങളാണ് 11-ാമത്തെ പറഞ്ഞ 9 മുതൽ 11 വരെ അധ്യായങ്ങൾ നമ്മളത് കണ്ടാണ്. 9, 10, 11 മൂന്ന് അധ്യായങ്ങളിൽ യഹൂദനും ജാതിയും എന്നുള്ള ആ തരംതിരിവിനെ, അത് ദൈവം മുമ്പിൽ പ്രസക്തമല്ല എന്നുള്ളത് സ്ഥാപിക്കുവാൻ പൗലോസ് ലിഹ വളരെ ഉത്സാഹം കഴിച്ചു. അപ്പോഴും പൗലോസിൻ്റെ പരിഗണനയിലും ചിന്തയിലും ഈ യഹൂദനെന്നും ജാതികളെന്നുമുള്ള ആ തരംതിരിവ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാര്യം ജനസമൂഹം അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ദൈവസഭയിൽ അങ്ങനെ യഹൂദനെന്നും ജാതികളുമെന്നുമുള്ള ഒരു തരംതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ ചില യഹൂദ്യ ഉപദേശങ്ങൾ സഭയിൽ അടിച്ചേൽപ്പിക്കുവാൻ ചില ആളുകൾ ശ്രമിച്ചതിൻ്റെ ഫലമായി അവരെ തിരുത്തുന്നതൊക്കെ ഗലാത്യലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് യഹൂദനെന്നും ജാതിയെന്നുമുള്ള ആ പരിഗണനയിൽ 9, 10, 11 അധ്യായങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ ആ തരംതിരിവങ്ങ് മാറ്റി. അതാ സഹോദരന്മാരെ, ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവരെ എന്നല്ല, യഹൂദ വിശ്വാസത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്നവരെ എന്നല്ല, സഹോദരന്മാരെ, എല്ലാവരും ദൈവത്തിന് മുമ്പിൽ സഹോദരങ്ങളാണ്. സ്തോത്രം. നോക്കണേ, ഇവിടെ എല്ലാവരെയും ഒരു കൂട്ടമായി അഭിസംബോധന ചെയ്യുകയാണ്. ഈ പ്രബോധിപ്പിക്കുന്നു എന്ന് പറയുന്നതും പ്രത്യേകം വളരെ ശ്രദ്ധേയമായ ഒരു വാക്കാണ്. അവിടെ പ്രബോധിപ്പിക്കുന്നു എന്നുള്ള വാക്ക് പരാക്കലയോ എന്ന വാക്കാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പരാക്കലയോ എന്ന ആ മൂലവാക്കിൽ ഒരധികാരധ്വനിയും അതേസമയം ഒരപേക്ഷയുമുണ്ട്. ഒരധികാരധ്വനിയുമുണ്ട്, ഒരപേക്ഷയുമുണ്ട്. ഇത് രണ്ടും കൂടി കൂടിച്ചേർന്നുള്ള ഒരു പദമാണ് പരാക്കലയോ എന്നുള്ള വാക്ക്. പ്രബോധിപ്പിക്കുന്നു, ഇത് ദൈവം നമ്മോട് പ്രബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അധികാരിയായ ദൈവം അതേസമയം സ്നേഹത്തോടുകൂടി നമ്മോട് പറയുകയാണ്. സ്തോത്രം. സ്നേഹവാനായ ഒരു പിതാവ് തൻ സ്നേഹിക്കുന്ന മകന് കൊടുക്കുന്ന അധികാരമുണ്ട് ആ വാക്കുകളിൽ. അതേ സമയത്ത് അപ്പൻ അവനെ അപ്പീലിംഗ് ടു ഹിം എന്ന് പറഞ്ഞാൽ അവൻ്റെ അധികാരം ചെലുത്തുകയല്ല, എടാ മക്കളെ, എടാ അങ്ങനെയാടാ വേണ്ടത് എന്ന് പറയുമ്പോൾ നോക്കണേ, അതിനകത്ത് ഒരു അപ്പീലിംഗ് ടോണുണ്ട്. അതിനുപയോഗിക്കുന്ന വാക്കാണ് പരാക്കലയോ എന്ന വാക്ക്. പ്രബോധിപ്പിക്കുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, സമർപ്പിക്കപ്പെട്ട, മുഴുവനായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ശരീരമായിരിക്കണം നിങ്ങൾക്കെന്നും നിങ്ങളുടെ മനസ്സ് പുതുക്കപ്പെട്ടതായിരിക്കണമെന്നും അങ്ങനെയാണ് നിങ്ങൾ ആരാധനയാകുന്നത് എന്നുള്ള ആ പ്രബോധനമാണ്. സ്തോത്രം. നമുക്കറിയാം, നമ്മൾ പഴയ നിയമം പരിശോധിക്കുമ്പോൾ ഈ മോശ ആജ്ഞാപിച്ചത് കൽപ്പ
കൽപ്പിച്ചത്, പഴയത്തിൽ ആവർത്തിച്ച് കാണുന്നത് കൽപ്പിക്കുന്നു, 10 കൽപ്പനകളെന്നല്ലേ നമ്മൾ വായിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ കർത്താവ് ഞാനോ നിങ്ങളോട് പറയുന്നത്, കർത്താവ് പറയുന്നത് ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞ് അവരെ പ്രധാനമായും പ്രബോധിപ്പിക്കുകയാണ്. അപ്പോസ്തലന്മാരുടെ വാക്കുകൾ തന്നെ പ്രബോധനമാണ്, കൽപ്പന എന്നതിനേക്കാൾ പ്രബോധനങ്ങളാണ്. ഈ പ്രബോധനങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ തന്നെ വാക്കുകൾ പൗലോസ് ധ്വനിപ്പിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവ് പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് പൗലോസ് ഈ ഭാഗത്ത് ഈ 12 മുതൽ 15 വരെയുള്ള അധ്യായങ്ങളിൽ ധ്വനിപ്പിക്കുന്നത്, പ്രതിധ്വനിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, സുവിശേഷ ഗ്രന്ഥങ്ങൾ അന്ന് എഴുതപ്പെട്ടിരുന്നില്ല. സുവിശേഷ ഗ്രന്ഥങ്ങൾ പൗലോസ് ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്ന സമയത്ത് സുവിശേഷ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിരുന്നില്ല. ഈ റോമാലേഖനം എഴുതപ്പെട്ടപ്പോൾ തന്നെ സുവിശേഷ ഗ്രന്ഥങ്ങൾ എഴുതപ്പെടുകയോ പൗലോസ് അവയെ വായിച്ചിരിക്കാൻ സാധ്യതയുണ്ടായിരിക്കുകയോ ചെയ്തതായിട്ട് നമുക്ക് ബോധ്യപ്പെടുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു പഠിപ്പിച്ച വാക്കുകൾ പൗലോസ് പ്രതിധ്വനിപ്പിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള വാക്കുകൾ പൗലോസ് കേട്ടതുപോലെയാണ് അത്. അപ്പോൾ പൗലോസ് പറഞ്ഞ വാക്കുകളും യേശു ക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങളും ഒരു പട്ടിക പോലെ തന്നെ ചില ആളുകൾ, പ്രത്യേകിച്ച് 12 മുതൽ 15 വരെയുള്ള അധ്യായങ്ങളിൽ പൗലോസ് ലിഹ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെ പ്രതിധ്വനിപ്പിക്കുന്നത് പട്ടിക പോലെ ക്രമീകരിച്ചിരിക്കുന്ന വേദപണ്ഡിതന്മാരുണ്ട്. അത് നമുക്ക് വേഗമൊന്ന് ചിന്തിച്ചിട്ട് തുടർന്നുള്ള ഭാഗത്തേക്ക് കടന്നു പോകാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഉപസംഹരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരാധനയെക്കുറിച്ച് നിങ്ങളുടെ ആശയം അത് കൃത്യമാക്കണമെന്ന് വളരെ നിർബന്ധമായും ആവർത്തിച്ചും എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഞാൻ പ്രബോധിപ്പിക്കുകയാണ്. ഞാൻ ഒരിടത്ത് ചെന്ന് കഴിക്കുന്ന ഒരു ചടങ്ങായി നിങ്ങൾ ആരാധനയെ അധപ്പതിപ്പിക്കരുത്. അന്യഭാഷാ ഭാഷണം പോലും അതും അതിലൊതുങ്ങുന്നതല്ല ആരാധന. അന്യഭാഷ ദൈവത്തോട് സംസാരിക്കുന്നതാണ്, അന്യഭാഷ മീൻസ് തനിക്ക് താൻ ആത്മീയവർത്തന വരുത്തുന്നതാണ്. അങ്ങനെ അന്യഭാഷയെ സംസാരിക്കുന്ന ഒരു സമയത്തെ മാത്രം നമ്മൾ ഇച്ചിരി നേരം ആരാധിക്കാമെന്ന് പറഞ്ഞ് പല ആളുകളും അധപ്പതിപ്പിക്കുന്നത് കണ്ട് ദുഃഖം തോന്നാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് അന്യഭാഷാ ഭാഷ ഒരു പ്രകടനമായി ചെയ്യാനുള്ളതല്ല, ഒരു ഷോ ആയിട്ട് ചെയ്യാനുള്ളതല്ല. അന്യഭാഷാ ഭാഷണം ഞാനും എൻ്റെ ദൈവവുമായുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധത്തിൽ സ്തോത്രം ചെയ്യുന്നതാണ്. ഞാൻ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ ആത്മാവിൻ്റെ നിറവിൽ സംസാരിക്കുന്നതും എനിക്ക് തന്നെ ആത്മീയവർത്തനം വരുത്തുവാൻ അത് ഇടിയാക്കി തീർക്കുന്നതും ദൈവത്തോട് സംഭാഷിക്കുന്ന അനുഭവവും അനുഭൂതിയും അനുഗ്രഹവും ഞാൻ അനുഭവിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരവസരമാണ് അന്യഭാഷാ ഭാഷണത്തിൻ്റെ സമയം. ആ ചുരുങ്ങിയൊരു സമയമായി മാത്രം ആരാധനയെ നമ്മൾ ചുരുക്കരുത്. മുഴുജീവിതവും ദൈവത്തിൻ്റെ മഹത്വത്തിനായി സമ്പൂർണ്ണ യാഗമായി സമർപ്പിച്ച് ജീവിക്കുവാൻ കർത്താവ് നമുക്ക് എല്ലാവർക്കും കൃപ നൽകട്ടെ. ദൈവം നമ്മെ ധാരാളമായി ഈ വിഷയത്തിൽ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സമൂഹത്തിന് ഈ ചിന്തയിൽ ദൈവവചനപ്രകാരമുള്ള ഒരു മാറ്റം വന്നാൽ കൊള്ളാമെന്ന ആഗ്രഹമുണ്ട്. നമ്മൾ ഓരോരുത്തരും ആ മാറ്റത്തിന് വിധേയപ്പെടുവാൻ വിനയപൂർവ്വം നമ്മളെ സമർപ്പിക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവേ, ഞങ്ങൾ പലപ്പോഴും കാലത്തിൻ്റെ കടന്നുപോക്കിൽ തെറ്റായ ആശയങ്ങൾ അറിയാതെ ഉൾക്കൊണ്ടു പോകുന്നവരാണ്. പുതുലോകത്തിൽ ഉപയോഗിക്കുന്ന കർത്താവെ, ആ ആശയത്തിൽ ആ വാക്കുകൾ തന്നെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. പുതുലോകത്തിലെ ആശയങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന നിമിത്തം കർത്താവ് ചില ചടങ്ങുകളിൽ ഒതുങ്ങുന്നതായി ഞങ്ങൾ ആരാധനയെ തെറ്റായി ധരിച്ചിരിക്കുന്നത് അങ്ങനെ തിരുവെഴുത്തിലൂടെ ഞങ്ങൾക്ക് തിരുത്തി തരുന്നതിനാൽ ഞങ്ങൾ തിരുമേനിയെ സ്തുതിക്കുന്നു. സത്യത്തിലും ആത്മാവിലും വചനപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ നിറവോടും ചൈതന്യത്തോടും കൂടി അങ്ങയുടെ മഹത്വത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു യാഗമെന്ന പോലെ ഞങ്ങളുടെ ജീവിതം അവിടുത്തേക്ക് പ്രസാദമുള്ളതായിരിക്കാൻ ഞങ്ങളെ ഒരിക്കൽ കൂടി തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, സമ്പൂർണമായി സമർപ്പിക്കപ്പെട്ട ശരീരവും പുതുക്കപ്പെട്ട മനസ്സുമുള്ള ഭക്തന്മാരായി അങ്ങയ്ക്ക് ആജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. മഹത്വം എടുക്കണം. എൻ്റെ സഹോദരങ്ങളായ കേൾവിക്കാരെ എല്ലാം അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ തന്നെ പ്രിയ പിതാവേ, ആമേൻ.